നമുക്കറിയാം കാലവർഷം എത്താൻ ഇനി ഒരാഴ്ചയിൽ മാത്രം ബാക്കിയുള്ളൂ. നമ്മുടെ മഴക്കാലപൂർവ്വ ശുചീകരണം എവിടെ വരെയായി എന്ന് അന്വേഷിക്കേണ്ട സമയമായി. കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ ശുചീകരണം നടത്താൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ ജോലി ഇഴഞ്ഞു നീങ്ങുന്നുവെന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. വളരെ അടിയന്തര സ്വഭാവത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണം ഏറ്റെടുക്കണം. ഇപ്പോൾ മഴ ഇപ്പോൾ ചിലയിടങ്ങളിൽ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം അവസാനത്തോടെ മൺസൂൺ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആരംഭിച്ചിരുന്നത് വേനൽ മഴയാണ്. സ്വാഭാവികമായും പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ പറന്നു പിടിക്കാൻ ഇടയുണ്ട്. അവയെ തടയാൻ ഒരു പരിധിവരെ ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം ഇതിന് സുപ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. മഴക്കാലപൂർവ്വ ശുചീകരണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ്. കാലവർഷമെത്താൻ ഇനി 8 ദിവസം ശേഷിക്കെ ഈ നിർദ്ദേശം നടപ്പായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഉത്തരം. ജൂൺ 4 സംസ്ഥാനത്ത് കാലവർഷമെത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. നഗരം വെള്ളത്തിൽ മുങ്ങാതിരിക്കാൻ ഓടകളുടെയും തോടുകളുടെയും ശുചീകരണം നടക്കേണ്ടതുണ്ട്. എന്നാൽ വേനൽ മഴയിൽ പോലും വെള്ളക്കെട്ടുണ്ടായ തമ്പാനൂരിലും കിഴക്കേക്കോട്ടയിലും ഉൾപ്പെടെ വെള്ളപ്പൊക്ക മേഖലകളിൽ മഴക്കാല ശുചീകരണം എങ്ങും എത്തിയില്ല. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള കടുംപിടുത്തമാണ് പ്രധാന തടസ്സം. റോഡ് ഫണ്ട് ബോർഡ്, പൊതുമരാമത്ത്, റെയിൽവേ, ജലസേചന വകുപ്പ്, കോർപ്പറേഷൻ എന്നിവയുടെ ഓടകളാണ് നഗരത്തിലുള്ളത്. പകർച്ചവ്യാധി പ്രതിരോധത്തിന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന സർക്കാർ നിർദ്ദേശം കാലവർഷം അടുക്കുമ്പോഴും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുകയാണ്. ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കൊതുക് നശീകരണ പ്രവർത്തനങ്ങളും ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടക്കുന്നില്ല. മാലിന്യ നിർമ്മാർജ്ജനമാണ് മറ്റൊരു വെല്ലുവിളി. മഴക്കാലത്ത് മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് പകർച്ചവ്യാധി ഭീഷണിയും വർദ്ധിപ്പിക്കും. മാസങ്ങൾക്ക് മുമ്പേ തുടങ്ങേണ്ട മുന്നൊരുക്കങ്ങളും പ്രവൃത്തികളുമാണ് ഇവിടെ നടക്കാതെ പോകുന്നത്. വെള്ളപ്പൊക്കം തടയാൻ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ചെലവഴിക്കുന്നത്. എന്നാൽ അതിൻ്റെ പ്രയോജനം നാടിനും നാട്ടുകാർക്കും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം പ്രവർത്തിച്ച് തുടങ്ങുന്ന സംവിധാനങ്ങളല്ല വേണ്ടത്, മറിച്ച് ഭാവി മുന്നിൽ കണ്ടുള്ള കാര്യക്ഷമമായ നടപടികളാണ്. MG പ്രതീഷ്, 24 തിരുവനന്തപുരം. പൊതുജനം കഴുതയല്ല സാർ. ബീഹാറിൽ നിന്ന് ഇപ്പോൾ ഒരു വാർത്ത വരുന്നു. ഒരു സ്കൂളിലെ ഉച്ചഭക്ഷണത്തിൽ ചത്ത പാമ്പിനെ കണ്ടു. 100 വിദ്യാർത്ഥികൾ ആശുപത്രിയിലായി. അരാരിയ ജില്ലയിലെ സർക്കാർ സ്കൂളിലാണ് ഈ സംഭവം അരങ്ങേറിയത്. 150 കുട്ടികൾ അവിടെ ഉച്ചഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച കുട്ടികൾ ഛർദ്ദിച്ചതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ചത്ത പാമ്പിനെ കണ്ടെത്തിയത്. സന്നദ്ധ സംഘടന വിതരണം ചെയ്ത ഉച്ചഭക്ഷണത്തിലാണ് ചത്ത പാമ്പിനെ കണ്ടത്. സംഭവത്തെക്കുറിച്ച് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അന്വേഷിക്കുകയാണ്. ഇനി നമ്മളീ മഴക്കാല ശുചീകരണം എത്രമാത്രം നടന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇനി നമുക്ക് കാത്തു നിൽക്കാൻ സമയമില്ല. അടുത്ത മാസം 4 കാലവർഷം ഇങ്ങ് വരും, അങ്ങനെയാണ് അറിയിപ്പ്. എന്തൊക്കെയാണ് ജനങ്ങളുടെ മുന്നിലുള്ള പ്രതിസന്ധികൾ ഈ കാര്യത്തിൽ? ഈസ്റ്റ് ബോട്ടും തമ്പാനൂരും വെള്ളം പൊങ്ങുമ്പം കിടന്ന് അടികൂടുന്നതല്ലാതെ, അല്ലാത്ത പക്ഷം ഈ വെള്ളം പൊങ്ങുന്നതിൻ്റെ ബേസിക് റീസൺ ഇവിടുത്തെ ഈ അഴുക്ക. മഴ പെയ്യുമ്പോൾ വെള്ളം കയറും, അങ്ങോട്ടുള്ള വീടുകളിലെ അത്രയും വെള്ളം പോകും. ഓ, വേസ്റ്റൊക്കെ പോകും. പകർച്ചവ്യാധി നമ്മളിവിടെ ഈ ഗ്യാസ് കേട്ട് ഇപ്പം അത് ചിന്തിക്കാറില്ല. ഈ വേസ്റ്റ് ഈ ഇറച്ചിയിലെ വേസ്റ്റുകളെല്ലാം കൊണ്ട് ഓടയ്ക്കകത്ത് കൊണ്ടിട്ട് അത് നമുക്കിരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു മഴ വരുമ്പോൾ ചോറ് വിടുന്ന അടിയും പോയരും. സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. ദിവസം പയ്യന്മാർ വെറും ക്ലീൻ ചെയ്യാണ്. ഇത് തന്നെ ഇന്ന് എടുത്തിട്ട് ഒരു ഞായറാഴ്ച മാറി പോയാൽ അവിടെ വീണ്ടും വേസ്റ്റ് ഉണ്ട്. പിന്നെ കൊതുവിൻ്റെ ശല്യം കൊണ്ടാണ് മനുഷ്യന് ജീവിക്കാൻ പറ്റത്തില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം സ്മെല്ല്, ബാഡ് സ്മെല്ല് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ല്. വളരെ ബുദ്ധിമുട്ടാണ് മഴക്കാലം വന്നു കഴിഞ്ഞാൽ. അത്രയും വണ്ടിക്കാണ് കംപ്ലൈൻറ്റ് വരുന്നത്, കൂടുതലും വണ്ടിക്കാണ്. മഴ സമയത്താണ് ഞങ്ങൾ ഇതുവരെ യാത്ര ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഓട്ടോറിക്ഷകളെന്ന് പറഞ്ഞാൽ വെള്ളം മൊത്തം വെള്ളത്തിനടി മുങ്ങിയാണ് പോകുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുഴിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ പോവാനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ സ്ത്രീകളൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓട്ടോ ഓടിക്കുന്നവരുടെ പൈസ കൊണ്ടാണ് റോഡ് നന്നാക്കുന്നത്, അതെല്ലാം പൊട്ടടിക്കുക.